السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولن يؤخر الله نفسا إذا جاء أجلها والله خبير بما تعملون. صدق الله العلي العظيم. ترهلت يا شهر الصيام بصومنا وقد كنت أنوارا بكل مكان. لئن فانيت أيامك الدهر بغتة وما الحزن من قلبي عليك بفان. وعلى أمة سيدنا محمد صلى الله عليه وسلم. ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകരെ, ഈ പരിപാടി വീക്ഷിക്കുന്ന മുഅ്മിനീങ്ങളായ സഹോദര സഹോദരിമാരെ, നല്ലവരായ നാട്ടുകാരെ, പട്ടറകുളം ശാഖ എസ് കെ എസ് എഫ് പരിശുദ്ധ റമദാനിൻ്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വിജ്ഞാനം നുകരുന്നതിന് വേണ്ടി ഓൺലൈനിലൂടെ മുടക്കമില്ലാതെ ഇത്തരത്തിലൊരു ക്ലാസ് സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇന്നത്തെ ദിവസത്തിൽ പരിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വിട പറയാനിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുഃഖം പങ്കുവെക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എത്ര പരമാർത്ഥമാണ്! സമയങ്ങളും കാലങ്ങളും പെട്ടെന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തഖാറബ സമാൻ, കാലഘട്ടം ഇങ്ങനെ വളരെയധികം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലോക്ക്ഡൗൺ സമയത്തും പരിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് വന്നണഞ്ഞതേ നമുക്ക് ഓർമ്മയുള്ളൂ. ഇപ്പോഴിതാ 24-ാമത്തെ വ്രതാനുഷ്ഠാനത്തിൽ നാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതാ ഒന്ന് രണ്ട് കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞാൽ വിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വിട പറയുകയായി. റമദാൻ വിട പറയുന്ന സമയത്ത് ഞാനും നിങ്ങളും വളരെയധികം പുനർവിചിന്തനം നടത്തേണ്ടുന്ന ഒരു സമയമാണ് ഈ സമയം. പ്രത്യേകിച്ചും ഈ റമദാൻ മറ്റേത് റമദാനെ പോലെയല്ല. ഈ റമദാനിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം. കൊറോണ വൈറസ് എന്ന് പറയുന്ന ഒരു മഹാമാരി പിടിപെട്ട് ലോകം മുഴുവനും ലോക്ക്ഡൗണിലായി നിലകൊള്ളുന്ന ഈ ഒരു സമയത്ത് റമദാൻ നമ്മിലേക്ക് വന്നണഞ്ഞ് അത് വിട പറയുമ്പോൾ, നാം എല്ലാവരും വീട്ടിൽ ഒഴിഞ്ഞ് ഇരിക്കുന്ന ഈ ഒരു ഘട്ടത്തിലും റമദാൻ പോകുന്നതറിയാതെ, റമദാൻ വിട പറയുന്നതറിയാതെ നമുക്കൊരനുഭവം ഉണ്ടാകുന്നുവെങ്കിൽ, ആ റമദാൻ എത്രത്തോളം നാം ഉപയോഗപ്പെടുത്തി എന്നുള്ളത് ചിന്തിക്കേണ്ടുന്ന ഒരു സമയമാണിത്. റമദാൻ എന്ന് പറയുമ്പോൾ പള്ളികളെല്ലാം ഇബാദത്ത് കർമ്മങ്ങളെക്കൊണ്ട് നിരതരാകുന്ന സമയം, ഇത്തികാഫിലും ജമാഅത്തായിട്ടുള്ള നിസ്കാരത്തിലും മറ്റ് ഇൽമിൻ്റെ ക്ലാസ്സുകളിലും
അങ്ങനെ മറ്റ് ഇബാദത്തിൽ ഖുർആൻ പാരായണത്തിലൊക്കെ മുഴുകിക്കൊണ്ടിരിക്കുന്ന സജീവമാകേണ്ടുന്ന ഈ ഘട്ടത്തിൽ ഈ ഒരു റമദാനിൽ പള്ളിയിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്കുണ്ടായത്. അന്ന് വെച്ച് നമ്മുടെ റമദാനിലെ ഇബാദത്തുകളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്നല്ല, നമ്മുടെ വീടുകളിൽ വച്ച് നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാരെയും അതുപോലെ തന്നെ സഹോദരിമാരെയും മറ്റ് നമ്മുടെ മക്കളെയൊക്കെ കൂട്ടിക്കൊണ്ട് ജമാഅത്ത് നടത്തിയും മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തും ഈ റമദാനിനെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിലേക്ക് വന്നടഞ്ഞ ഒരു സന്ദർഭം നാം ഓർക്കുക. അതിൻ്റെ 2 മാസം മുമ്പ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിം വ ഷഅബാൻ വബല്ലഗ്ന ഷഹ്റ റമദാൻ. അല്ലാഹുവേ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണമേ, റമദാൻ ഞങ്ങളിലേക്ക് എത്തിക്കണമേ, റമദാനിൽ ഞങ്ങളെ സാക്ഷിയാക്കണമേ എന്നുള്ള നിരന്തര പ്രാർത്ഥനയുടെ ഫലമായിക്കൊണ്ട് അൽഹംദുലില്ലാ ഈ നിമിഷം വരെ ഈ റമദാനിൽ കഴിയാൻ നമുക്ക് അല്ലാഹു ഭാഗ്യം ലഭിച്ചു. എന്നാൽ കുറേ പേർ നമ്മിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയി, റമദാൻ്റെ തൊട്ട് മുന്നേ ആയിക്കൊണ്ട് ഇതിൽ ഭാഗ്യം കിട്ടാതെ നമ്മളിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയ എത്രയോ ആളുകളുണ്ട്. അവരെ അപേക്ഷിച്ച് നമ്മൾ ഇത്രയും സമയം റമദാനിൽ സാക്ഷിയാകാൻ കഴിഞ്ഞതിൽ അൽഹംദുലില്ലാ അള്ളാഹുവിന് എത്ര സ്തുതിച്ചാലും മതിയാകില്ല. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് പരിശുദ്ധമായ ഈ റമദാൻ നമ്മളിൽ നിന്ന് വിട പറയുമ്പോൾ ഈ റമദാനിൽ നാം എന്ത് നേടി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടതുണ്ട്. ഇനിയും നമ്മൾ ഇതിന് വേണ്ടി ഒരുങ്ങിയിട്ടില്ല എങ്കിൽ ശേഷിക്കുന്ന വിരലിലെണ്ണാവുന്ന ദിനങ്ങളിലെങ്കിലും നാം അതിൽ സജീവമായിക്കൊണ്ട് ഇബാദത്ത് കർമ്മങ്ങളെ കൊണ്ട് സജീവമാക്കാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഈ ഒരു സമയത്ത് കൂടുതലായിക്കൊണ്ട് ഞാൻ പറയുന്നില്ല. പരിശുദ്ധമായ റമദാനിൻ്റെ തുടക്കം മുതൽ നാം നിസ്കാരത്തിലും മറ്റുള്ള നമ്മളെ പ്രാർത്ഥനകളിലൊക്കെ നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലാഹുമ്മ ജഅൽ ഹാദ അഷ്ഹറ അശ്ശരീഫ അൽഅദീമ ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈന വജ്അൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈന. അല്ലാഹുമ്മ അഅതിക് റിഖാബന വറിഖാബ മൻ തഅല്ലഖു ബിന മിനദ്ദൈനി വൽമളാലിമി വന്നാർ. സ്ഥിരമായിക്കൊണ്ട് ദുആ ചെയ്തു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുമ്മ ജഅൽ ഹാദ അഷ്ഹറ അശ്ശരീഫ അൽഅദീമ ശാഹിദൻ ലനാ. അല്ലാഹുവേ, ഈ മഹത്തമായ മാസത്തെ ഞങ്ങൾക്ക് അനുകൂലമായി നീ സാക്ഷിയാക്കണമേ. ലാ ഷാഹിദ അലൈന, ഞങ്ങളുടെ മേൽ പ്രതികൂലമായി നീ സാക്ഷിയാക്കല്ലേ. വജ്അൽഹു ഹുജ്ജത്തല്ലന ലാ ഹുജ്ജത്തൻ അലൈന. ഈ റമദാനിൻ്റെ പുണ്യങ്ങൾ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ റമദാനിൽ ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പുണ്യകർമ്മങ്ങൾക്ക് ഇതൊരു തെളിവാക്കി മാറ്റണമേ, ഇതിന് നേരെ വിപരീതമായൊരു തെളിവാക്കല്ലേ എന്നുള്ള അർത്ഥത്തിനുള്ള ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നാം എല്ലാവരും ഉള്ളു തുറന്ന് ദുആ ചെയ്യേണ്ടതുണ്ട്. റമദാൻ വിട പറയാനിരിക്കുന്ന ഈ സന്ദർഭം, റമദാൻ അള്ളാഹുവിൻ്റെ അടുത്ത് പോയിക്കൊണ്ട് നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കേണ്ട ഒരവസ്ഥ നാം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നാളെ മഹ്ശറാ വൻസഭയിൽ സൂര്യൻ ഒരു ചാണകലെ കത്തിജ്വലിക്കുന്ന ഒരു സന്ദർഭത്തിൽ, എല്ലാവരും ബേജാറിലിരിക്കുന്ന ഒരു സന്ദർഭം, ഈ സമയത്ത് ഈ പരിശുദ്ധമായ റമദാൻ മാസം ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ്റെ രൂപത്തിലായിക്കൊണ്ട് മഹ്ശറയിൽ വരുന്ന സമയത്ത് വയക്കൂലൂന നബിയുൻ ഔ റസൂലുൻ ആ മലക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ചോദിക്കുന്നു, ഈ വരുന്ന ചെറുപ്പക്കാരൻ നബിയാണോ, അതല്ല ഒരു റസൂലാണോ, ഒരു മലക്കാണോ, മനുഷ്യരൂപം പൂണ്ട സൗന്ദര്യത്തോടു കൂടെയുള്ള വരവ് കണ്ട് അതിൽ അത്ഭുതപ്പെട്ടുകൊണ്ട് റമദാനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഓ റമദാൻ, അത് റമദാനാണെന്ന് പറയപ്പെടുകയാണ്. എന്നിട്ട് ആ റമദാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെന്നുകൊണ്ട് സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിനോടായിക്കൊണ്ട് ശുപാർശ ചെയ്യുകയാണ്. ആർക്ക് വേണ്ടിയാണ് ശുപാർശ ചെയ്യുന്നത്? ആ റമദാനെ വളരെ സന്തോഷത്തോടു കൂടി, വളരെ ആഹ്ലാദത്തോടു കൂടി
അതിലുള്ള എല്ലാ അനുഗ്രഹങ്ങളും നേടിയിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അതിനെ വരവേറ്റ് അതിൻ്റെ എല്ലാ മഹത്വങ്ങളും അതിൻ്റെ എല്ലാ നേട്ടങ്ങളും ആസ്വദിച്ചുകൊണ്ട് റമദാൻ പരിപൂർണമായിട്ടും ഉപയോഗപ്പെടുത്തി വളരെ സന്തോഷത്തോടു കൂടെ എന്നാൽ അത് വിട പറയുന്നതിനുള്ള ദുഃഖത്തോടു കൂടെ അതിനെ യാത്രയാക്കിയ ഒരു നോമ്പുകാരന് അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ശുപാർശ ചെയ്യുകയാണ്. അതിൻ്റെ ശുപാർശയിൽ ഞാനും നിങ്ങളും പെടണമെങ്കിൽ ആ റമദാനെ അതിൻ്റേതായ മഹത്വം കൽപ്പിച്ചുകൊണ്ട് ആ റമദാനെ നാം പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. പരിശുദ്ധമായ റമദാൻ മാസം അള്ളാഹുവിനോടായിക്കൊണ്ട് എന്തെല്ലാമാണ് ചോദിക്കുന്നത്? അള്ളാഹുവിനോട് പറയുന്നു, അള്ളാഹുവേ, ഈ വിഷമകരമായ അവസ്ഥയിൽ, ഈ വളരെ ബുദ്ധിമുട്ടുന്ന ഈ അവസ്ഥയിൽ എന്നെ പരിഗണിച്ച, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഇദ്ദേഹത്തിന് നീ ഒരു പരിഗണന നൽകണം റബ്ബേ. നീ അദ്ദേഹത്തെ കിരീടമണിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആദരവ് നൽകണം റബ്ബേ എന്ന് പറയുന്ന സമയത്ത് അള്ളാഹു റമദാനിൻ്റെ ആ ശുപാർശ സ്വീകരിക്കുകയാണ്. മാത്രമല്ല, ആ മഹ്ഷറ വൻസഭയിൽ ചെരുപ്പില്ലാതെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് മനുഷ്യൻ നെട്ടോടുപോടുന്ന സമയത്ത് ബുറാക്ക് എന്ന് പറയുന്ന വാഹനത്തിൽ അദ്ദേഹത്തെ കയറ്റിക്കൊണ്ട് നീ സഹായിക്കണമേ എന്ന് പറയുന്ന സമയത്ത് ആ പരിശുദ്ധ വാഹനം വന്നുകൊണ്ട് ആ സഹോദരനെ, ആ റമദാനെ വരവേറ്റ റമദാനിനെ പരിഗണിച്ച നമുക്ക് വേണ്ടി ആ വാഹനം തയ്യാറാക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ കൂടുതൽ പറയുന്നു, ഹൂർലിംഗങ്ങളായ ആയിരക്കണക്കിന് സ്ത്രീകളുടെ അകമ്പടിയോടെ റബ്ബേ ഇദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ആ സമയത്ത് അതും നിറവേറ്റപ്പെടുകയാണ്. അതുപോലെ തന്നെ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊത്ത് തന്നെ അദ്ദേഹത്തിന് സ്ഥാനം നൽകണമേ എന്നിങ്ങനെയൊക്കെയുള്ള റമദാൻ്റെ ശുപാർശകൾ അള്ളാഹു തആല ഉടനടി സ്വീകരിക്കുകയും അത് കാരണം ആ മനുഷ്യൻ സുവലോക സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് നിലകൊള്ളുകയാണ്. അള്ളാഹു തആല അത്തരം മുഅ്മിനീങ്ങളിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ റമദാനിൻ്റെ ഈ ശുപാർശയ്ക്ക് വേണ്ടിയാണ് നാം നിരന്തരമായിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത്. ഒരുപക്ഷേ ഇമാമിൻ്റെ പിറകിൽ വെച്ച് നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ അതിന് ആമീൻ പറയുന്നുണ്ടാവും. അതിൻ്റെ അർത്ഥം അത്ര ചിന്തിച്ചോളണമില്ല. ഈ ഒരു റമദാൻ്റെ അനുകൂലമായുള്ള സാക്ഷിക്ക് വേണ്ടി, ഈ ശുപാർശയ്ക്ക് വേണ്ടിയാണ് നാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ നേരെ വിപരീതമായാൽ അത് വളരെ നഷ്ടമാണ്. അത് വളരെ നമുക്ക് നഷ്ടം സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആമുഖമായി ഞാൻ പറയുന്നു, നമ്മൾ ഈ റമദാനെ കാര്യമാക്കിയെടുക്കുകയും ഇനിയുള്ള ദിവസങ്ങളെങ്കിലും റമദാനിൻ്റെ എല്ലാ മഹത്വങ്ങളും വാരിക്കോരി സമ്പാദിക്കുന്ന സൗഭാഗ്യവാന്മാരായ ആളുകളിൽ പെടാൻ ശ്രമിക്കണം എന്ന് ഞാൻ എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ, ഇദാ കാന ആഖിറു ലൈലത്തിൻ മിൻ റമളാന, റമളാനിൻ്റെ അവസാനത്തെ രാവായി കഴിഞ്ഞാൽ, ബക്കത്തി സമാവാതു വൽ അർളു വൽ മലായിക, ആകാശവും ഭൂമിയും മലക്കുകളും കരയുന്നതാണ്. ആകാശവും ഭൂമിയും മലക്കുകളും കരയുന്നതാണ്. എന്തിനു വേണ്ടിയാണ് കരയുന്നത്? മുസീബത്തൽ ഉമ്മത്തി, എൻ്റെ സമുദായത്തിന് വന്ന് ഭവിച്ച മുസീബത്ത് കാരണം. അപ്പോൾ അവിടെയുള്ള സ്വഹാബത്ത് ചോദിച്ചു, ഖീല യാ റസൂലല്ലാ അയ്യു മുസീബ, അള്ളാഹുവിൻ്റെ റസൂലെ, എന്താണ് ഈ മുസീബത്ത്, എന്താണ് ഈ മുസീബത്ത്? ഈ സമയത്ത് പറയുകയാണ് ദഹാബു റമദാൻ, റമദാൻ്റെ യാത്ര പറയലാണ്. നോക്കണം നമ്മൾ റമദാൻ യാത്ര പറയുന്ന സമയത്ത് ഈ കാണുന്ന ഭൂമിയും ആകാശവും മലക്കുകളും കരയുന്നതാണ് എന്നാണ്. എന്നിട്ട് പറയുന്നു, ഫഇന്ന ദുആ ഫീഹി മുസ്തജാബത്തുൻ, എന്താണ് റമദാൻ്റെ മഹത്വം? തീർച്ചയായിട്ടും ആ റമദാനിലുള്ള പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നതാണ്. നമുക്കറിയാമല്ലോ, പരിശുദ്ധ റമദാനിൽ അള്ളാഹുവിനോട് നാം ചോദിച്ചാൽ
അതിനുത്തരം ചെയ്യപ്പെടുന്നു എന്നത് തീർച്ചയായ കാര്യമാണ്. അട്ടപ്പാതിര ആ സമയത്ത്, അത്താഴ സമയത്ത് നാം എണീറ്റുകൊണ്ട് കൽബുരുകിക്കൊണ്ട് അള്ളാഹുവിനോട് തേടിയാൽ ഈ പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിൽ ഉത്തരം നൽകപ്പെടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ചോദിച്ചാൽ ഉത്തരം നൽകപ്പെടുന്ന ഒരു മാസമായിരുന്നു ഇത്. മാത്രവുമല്ല വസ്സദഖത്തു മഖ്ബൂലത്തുൻ, സദഖ സ്വീകരിക്കപ്പെടുന്നതാണ്. പരിശുദ്ധമായ റമദാനെല്ലാം സദഖ ചെയ്താൽ അത് അതേസമയം തന്നെ അള്ളാഹു സ്വീകരിക്കപ്പെടുമെന്നാണ്. അങ്ങനെയുള്ള റമദാൻ്റെ വിടപറച്ചിലാണ്. മാത്രവുമല്ല വൽ ഹസനാത്തു മുളാഫ, നന്മകൾ ഇരട്ടിക്കപ്പെടുന്നതാണ്. ഒരു നന്മ ചെയ്താൽ 700 ഇരട്ടി വരെ പ്രതിഫലം നൽകപ്പെടുന്ന മാസമാണ് ഈ വിട പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു മുസീബത്തായി ഭവിച്ചതുപോലെയാണ് എന്നാണ് ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല പറയുന്നു വൽ അദാബു മർഫുഅത്തുൻ, ശിക്ഷ ഈ മാസത്തിൽ ഉയർത്തപ്പെട്ടതാണ്. ഈ റമദാനിലെ അനുഗ്രഹം കാരണം, ഈ റമദാനിലെ ശ്രേഷ്ഠത കാരണം, ഈ റമദാനിൽ അള്ളാഹു നമുക്ക് ഇറക്കേണ്ടിയിരുന്ന ശിക്ഷകളൊക്കെ അള്ളാഹു ഉയർത്തപ്പെടുമെന്നാണ്. അതും ഇവിടെ നിലക്കാൻ പോവുകയാണ് റമദാനിൻ്റെ വിടപറച്ചിലോടുകൂടി. എന്നിട്ട് പറയുന്നു ഫഅയ്യു മുസീബത്തിൻ അഅലമു മിൻ ദഹാബി റമദാൻ, റമദാൻ്റെ ഈ വിടപറയലിനേക്കാളും വലിയ മുസീബത്ത് എന്താണ്? സഹാബത്ത് ചോദിക്കുകയാണ് എന്താണ് ഈ മുസീബത്ത് എന്ന് ചോദിക്കുന്ന സമയത്ത് വിശദീകരിച്ചു കൊടുക്കുകയാണ്. റമദാൻ്റെ ഈ വിട പറയുന്നതിനേക്കാൾ വലിയ മുസീബത്ത് എന്താണ്? വൈദാ ബക്കത്തി സമാവാത്തു വൽ അർളു ലി അജലിഹ ഫനഹനു അഹഖു ബിൽ ബുക, ആകാശഭൂമികൾ മലക്കുകൾ ഈ റമദാൻ്റെ വിട പറച്ചിലിൽ കരഞ്ഞിട്ടുണ്ട് എങ്കിൽ, ഈ റമദാൻ്റെ വിട പറച്ചിലിൽ കരയാൻ ഏറ്റവും ബന്ധപ്പെട്ടവർ ഞമ്മളാണ് എന്നാണ് പരിശുദ്ധമായ ഹദീസിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് റമദാൻ്റെ വിടപറച്ചിലിൽ ദുഃഖം വരണം, സങ്കടം വരണം. ഇനി അടുത്തൊരു റമദാനിലേക്ക് നമ്മൾ സാക്ഷിയാകുമോ എന്ന് നമുക്കറിയില്ല. അതൊരു മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആകാശവും ഭൂമിയും മലക്കുകളും ഒക്കെ കരയുന്നുവെങ്കിൽ, ഈ റമദാന് നമ്മുടെ കാരണത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഈ റമദാൻ നമ്മിൽ നിന്ന് ഇവിടെ പറയുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു വിഷമം വരണം. തീർച്ചയായും മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ആ വിഷമം വരിക തന്നെ ചെയ്യും. മഹാനായ സ്വഹാബത്ത്, അതുപോലെ തന്നെ താബീങ്ങൾ, പണ്ഡിതന്മാരൊക്കെ ഈ റമദാനിൻ്റെ വിടപറച്ചിലിൽ ഏങ്ങിയേങ്ങി കരഞ്ഞ സംഭവങ്ങളുണ്ട്. മഹാനായ ആമിർബിനു ഖൈസ് എന്ന് പറയുന്ന സ്വഹാബി റമദാൻ വിട പറയുന്നതിൻ്റെ അവസാന ദിനരാത്രങ്ങളിൽ നിരന്തരമായി കരയുന്നത് തൻ്റെ കൂട്ടത്തിൽപ്പെട്ട സുഹൃത്തുക്കൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? ഭൗതികമായ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു, അത് വേണോ ഇത് വേണോ? ഈ സമയത്ത് പറഞ്ഞു, എനിക്കതൊന്നുമല്ല, ഈ ബർക്കത്താക്കപ്പെട്ട ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ വിടവാങ്ങലിൽ സഹിക്കവയ്യാതെയുള്ള കരച്ചിലാണ് എന്ന് മഹാനായ ആമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ വിടപറച്ചിൽ മുഅ്മിനീങ്ങളായ നമുക്ക് സങ്കടം വരണം. ഈ സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ റമദാൻ്റെ വിടപറച്ചിൽ സങ്കടപ്പെടുന്നതോടുകൂടെ തന്നെ നമുക്കൊരു പ്രതീക്ഷ വേണം. കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമ്മുടെ പ്രതീക്ഷ അസ്തമിക്കാൻ പാടില്ല. കാരണം നമ്മൾ പകൽ മുഴുവനും പട്ടിണി കിടന്ന് നോമ്പനുഷ്ഠിച്ച് രാത്രി ഏറെ നേരം തറാവീഹ് പോലെയുള്ള നിസ്കാരങ്ങളിൽ അനുഷ്ഠിച്ച് അതുപോലെ തന്നെ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ട് അത് വിഫലമായി പോകുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മിൽ നിന്നുണ്ടായിക്കൂടാ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു 3-4 കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അതായത് നാം ഈ ചെയ്ത കർമ്മങ്ങൾ റമദാൻ വിട പറയുമ്പോൾ അള്ളാഹുവിൽ മക്ബൂലാവണം, സ്വീകാര്യയോഗ്യമാകണം, അതിന് നാം കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സദഖ ചെയ്യുക എന്നുള്ളതാണ് ഒന്ന്. സദഖ, ദാനധർമ്മം ചെയ്യൽ നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാൻ കാരണമാകുമെന്നാണ്. നമ്മൾ ദാനധർമ്മം സദഖ ചെയ്താൽ
അത് നാം ചെയ്യുന്ന ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാൻ കാരണമാകുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ചും റമദാനിൽ. അപ്പോൾ സദഖ ചെയ്യാൻ കഴിയുന്ന ആളുകൾ അവനവൻ്റെ കഴിവിനനുസരിച്ചുള്ള സദഖ അർഹതപ്പെട്ട ആളുകൾക്ക് നൽകുക. വിഷമവും പ്രയാസവും, പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത ഈ ഒരു സന്ദർഭത്തിൽ വിഷമം അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായഹസ്തങ്ങൾ ചെയ്തുകൊണ്ട്, സഹായ ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ റമദാൻ്റെ പ്രതിഫലത്തെ നാം ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, നാവിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നാവെന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു അവയവം നമ്മുടെ എല്ലാവിധ പുണ്യകർമ്മങ്ങളെയും തകർത്ത് കളയുന്ന ഒരു അവയവമാണ്. നമുക്കറിയാമല്ലോ, ഈ നാവിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഓരോ വാക്കുകൾ, ഒരാൾ കുറ്റം പറയൽ, ഗൈബത്ത് പറയൽ, നമീമത്ത് പറയൽ, ഞാൻ അതിൻ്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. കാരണം നമ്മൾ നോമ്പ് അനുഷ്ഠിച്ച് നമ്മുടെ നോമ്പ് മറ്റുള്ളവർക്ക് നൽകുന്നൊരവസ്ഥ നമ്മളിൽ നിന്നുണ്ടായിക്കൂടാ. ഈ നാവിൽ നിന്ന് വരുന്ന മോശമായ വാക്കുകളും പ്രവൃത്തികളും നാം ഒഴിവാക്കണം. ഒരാളെയും ഗൈബത്തും നമീമത്തും പറയുന്നൊരവസ്ഥ നമ്മളിൽ നിന്ന് ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ ഹിഫ്ളുൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കുക എന്നുള്ളത് നമുക്ക് വളരെയധികം നിർബന്ധമായൊരു കാര്യമാണ്. നമ്മുടെ ഈ പുണ്യകർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാനുള്ള വഴിയുമാണ്. മറ്റൊരു കാര്യം, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കളുടെ പൊരുത്തം കാംക്ഷിക്കുക, മാതാപിതാക്കളെ ഗുണം ചെയ്യുക. ഈ സമയത്ത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണത്. നാം ഒരു പക്ഷേ രാവും പകലും സദാ ഇബാദത്ത് കർമ്മങ്ങളിലായിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്നുണ്ടാകും, അള്ളാഹുവിന് വേണ്ടി നിരന്തരം ദുആ ചെയ്യുന്നുണ്ടാകും, ഈ റമദാനിൽ നാം അത്യധികം ഉത്സാഹിക്കുന്നുണ്ടാകും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന ഒരാൾ തൻ്റെ മാതാപിതാക്കളുടെ കോപത്തിന് വിധേയമാക്കപ്പെട്ട ഒരാളാണെങ്കിൽ അദ്ദേഹം ചെയ്ത പുണ്യകർമ്മങ്ങളൊന്നും സ്വീകരിക്കാൻ പോകുന്നില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ നഫ്സിന് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു, ഞാൻ എനിക്ക് വേണ്ടിയാണല്ലോ എന്ന് കരുതി നമ്മുടെ മാതാപിതാക്കളുടെ വെറുപ്പിന് വിധേയമായി കഴിഞ്ഞാൽ നാം ചെയ്യുന്ന അമലുകളൊന്നും നമുക്ക് ഒന്നുമല്ലാതെയായിത്തീരും. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മാതാപിതാക്കളുടെ ഗുരുത്വപൊരുത്തം വാങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉടനെ തന്നെ അവരോട് പൊരുത്തപ്പെടിച്ച് നമ്മുടെ പുണ്യകർമ്മങ്ങൾ നമ്മുടെ അക്കൗണ്ടിൽ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടി നാം പരിശ്രമിക്കണം. അതാണ് നാം ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റിളൽ റബ്ബി ഫീ റിളൽ വാലിദൈനി, അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. വസഖത്തു റബ്ബി ഫീ സുഖത്തിൽ വാലിദൈൻ, അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് കിട്ടണമെങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തി നാം നേടിയെടുക്കണം. അതല്ല, മാതാപിതാക്കളുടെ കോപത്തിന് വിധേയമാക്കപ്പെട്ട ആളാണെങ്കിൽ എത്ര തന്നെ നമ്മൾ ഇബാദത്ത് ചെയ്തിട്ടും എത്ര തന്നെ പുണ്യകർമ്മം ചെയ്തിട്ടും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അള്ളാഹു തആല മാതാപിതാക്കളുടെ ഗുരുത്വപൊരുത്തം സമ്പാദിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പുണ്യകർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിനെ ഞാൻ വളരെയധികം ആദരം ചെയ്താൽ നമുക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യമുണ്ടാകും. ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരു ദിവസം മദീനയിലെ പള്ളിയിൽ ഖുതുബക്കായി മിമ്പറിൽ കയറുന്ന സമയത്ത് ഓരോ സ്റ്റെപ്പിലും പ്രത്യേകം ആമീൻ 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 എന്ന് പറയുന്നത് സഹാബത്തിന് കേൾക്കാൻ സാധിച്ചു. ഈ സമയത്ത് ഖുതുബയെല്ലാം കഴിഞ്ഞതിന് ശേഷം സഹാബത്ത് നബിയോട് ചോദിക്കുകയാണ്, ഇന്നക സഅയ്തൽ മിമ്പറ ഫഖുൽത ആമീൻ ആമീൻ ആമീൻ, തീർച്ചയായും നബിയെ നിങ്ങൾ മിമ്പറിൽ കയറിയ സമയത്ത് അസാധാരണ തരത്തിലുള്ള മൂന്ന് ആമീൻ ഞങ്ങൾ കേട്ടല്ലോ, എന്താണ് അതിൻ്റെ പൊരുൾ? ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അന്ന ജിബ്രീൽ അലൈഹിസ്സലാം അതാനി ഫഖാല മൻ അദറക ശഹ്റ റമളാൻ വലം യുഗ്ഫർ ലഹു ഫദഖല നാറ ഫഅബഅദഹു അല്ലാഹ് ഖുൽ ആമീൻ ഫഖുൽതു ആമീൻ. പരിശുദ്ധ റമളാൻ വന്നണഞ്ഞിട്ട് ആ റമളാനിൽ
അവൻ ദോഷം പൊറുപ്പിക്കപ്പെടാതെ, അവൻ ഒരു ദോഷവും പൊറുക്കാത്ത തരത്തിൽ ആ റമദാൻ അവഗണിച്ച് ആ റമദാനെ നിസ്സാരപ്പെടുത്തി, അങ്ങനെ അവൻ മരണപ്പെട്ട് നരകത്തിൻ്റെ അഹലുകാരനായ അവനെ അള്ളാഹു തആല അവൻ്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരമാക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് പ്രാർത്ഥിച്ച് എന്നോട് ആമീൻ എന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ ആമീൻ എന്ന് പറഞ്ഞതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ആരാണ് പ്രാർത്ഥിച്ചത്, ഇവിടെ ആരാണ് ആമീൻ പറഞ്ഞത്? ഈ പ്രാർത്ഥിച്ച ആൾ മലക്കുകളുടെ ഏറ്റവും പ്രിയപ്പെട്ട, അവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതനായ ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ്. പ്രാർത്ഥനയ്ക്ക് ആമീൻ പറഞ്ഞത് ലോകത്തിൻ്റെ നേതാവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സംഭവം നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും നമ്മളായിക്കൂടാ. അള്ളാഹു തആല അള്ളാഹുവിൻ്റെ മുഖറബിയങ്ങളായ, അള്ളാഹുവിന് അടുക്കുന്ന, സ്വർഗം ലഭിക്കുന്ന, റമദാനിനെയൊക്കെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, അതിലുള്ള പുണ്യകർമ്മങ്ങളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. പിന്നെ ഇതോടുകൂടെ മറ്റ് രണ്ട് ആമീനും ഇവിടെ വിവരിക്കുന്നുണ്ട്. അതും ഇതുമായി നമുക്ക് ബന്ധമുള്ള ഒരു സംഗതിയാണ്. മറ്റൊന്ന്, മാതാപിതാക്കൾ, പ്രായം ചെന്ന മാതാപിതാക്കൾ അടുത്തുണ്ടായിട്ട് അവർക്ക് നന്മ ചെയ്യാതെ, അവരെ അവഗണിച്ചുകൊണ്ട്, അവരുടെ പൊരുത്തം വാങ്ങാതെ, മാതാപിതാക്കളുടെ വെറുപ്പിന് വിധേയനായി മരണപ്പെട്ട് നരകത്തിൽ പ്രവേശിക്കുന്ന അദ്ദേഹത്തിനും അള്ളാഹുവിൻ്റെ അദ്ദേഹത്തെയും അള്ളാഹു വിദൂരത്താക്കട്ടെ, അള്ളാഹുവിൻ്റെ എല്ലാ ഖൈറിനെത്തൊട്ടും വിദൂരത്താക്കട്ടെ എന്ന് പറയുന്ന സമയത്ത് എന്നോട് ആമീൻ പറയാൻ പറഞ്ഞു. ഞാൻ ആമീൻ പറഞ്ഞതാണ്. ഇതും വളരെയധികം ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാതാപിതാക്കളുടെ കോപത്തിന് വിധേയരായവർക്ക് ഈ ഒരു ആമീൻ്റെ ഇജാബത്ത് കൂടി ഉണ്ടാകുമെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മയൊക്കെ മാതാപിതാക്കളുടെ ഗുരുത്വപുരുത്തം സമ്പാദിക്കുന്ന നല്ല സജ്ജനങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റൊന്ന് പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ, നബി അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലാതെ, അതായത് നബിയുടെ നാമം പറയപ്പെട്ടിട്ട്, നിങ്ങളുടെ പേര് പറയപ്പെട്ടിട്ട് സ്വലാത്ത് ചൊല്ലാതെ വിശുക്ക് കാണിച്ച ആ സഹോദരനും അള്ളാഹു റഹ്മത്തിനെ തൊട്ട് വിദൂരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആമീൻ പറഞ്ഞതാണ്. സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ മഹത്വമൊക്കെ ഞാൻ മനസ്സിലാക്കിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ പറയൽ വളരെ നിർബന്ധമായ കാര്യമാണ്. വിശുദ്ധ ഖുർആനും നമ്മെ അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഹദീസിലൂടെ നമുക്ക് പാഠമാകുന്ന ഈ മൂന്ന് കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ റമദാൻ മാസം വിട പറയുമ്പോൾ ഒരിക്കലും നമ്മൾ ആ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനക്കും നബിയുടെ ആ ആമീനും വിധേയമാക്കിക്കൂടാ. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ പരിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഞാൻ വിശദീകരിക്കുകയില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ രണ്ട് വരിയുടെ അർത്ഥം മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. മഹാനായ ഒരു കവി റമദാൻ്റെ വിടപറച്ചിലിൽ മരണം നൊന്നുകൊണ്ട് പാടിയതാണ്, തറഹൽതയാ ഷഹ്റ സിയാമി ബി സൗമിന, നോമ്പിൻ്റെ മാസമേ, ഞങ്ങൾ നോമ്പും വിട്ട് നീ യാത്ര പോവുകയാണോ? വഖദ് കുന്ത അൻവാറം ബികുല്ലി മക്കാനിൻ, തീർച്ചയായും നീ എല്ലാ ഇടങ്ങളിലും റമദാൻ വന്നടഞ്ഞതോടുകൂടി പ്രകാശിതമായതാണ്. ഇബാദത്തുകളെ കൊണ്ടും ഖുർആൻ പാരായണങ്ങളെ കൊണ്ടും മറ്റ് പുണ്യകർമ്മങ്ങളെ കൊണ്ടും എങ്ങും എവിടെയും പ്രകാശിതമാക്കി അതെല്ലാം കെടുത്തിക്കൊണ്ട് നീ വിട പറയുകയാണോ? എന്നിട്ട് പറയുകയാണ്, വമൽ ഹസ്നു മിൻ ഖൽബി അലൈക ബി ഫാനി ലൈൻ ഫാനിയത് അയ്യാമു കദ്ദഹ്റു ബഗ്തതൻ, റമദാൻ്റെ ദിനരാത്രങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, വമൽ ഹസ്നു മിൻ ഖൽബി അലൈക ബി ഫാനി, റമദാൻ വിട പറഞ്ഞതിലുള്ള ആ ദുഃഖം ഒരിക്കലും എൻ്റെ ഹൃദയത്തിൽ നിന്ന് പോകുന്നില്ല. വളരെ അർത്ഥവത്തായ ഒരു കാവ്യമാണത്. പരിശുദ്ധമായ റമദാൻ മാസം എല്ലാവിധ അതിൻ്റെ ഹൈറും ബർക്കത്തുമായി അത്
യാത്ര പോകുന്ന സമയത്ത് അപ്പോഴുള്ള നമ്മുടെ ദുഃഖം ഒരിക്കലും വിട്ടുമാറുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ നമ്മുടെ മനസ്സിൽ ഈ പരിശുദ്ധമായ റമദാൻ വിട പറയുമ്പോൾ ഒരാത്മീയമായിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഇബാദത്തുകളൊക്കെ വളരെയധികം നല്ല നിലയ്ക്ക് എടുത്തിട്ട് എന്നുള്ള സംതൃപ്തിയോടുകൂടെ എടുത്തിട്ടുണ്ട് എന്ന സംതൃപ്തിയോടുകൂടെ തന്നെ റമദാൻ വിട പറയുന്നതിലുള്ള ഒരു ദുഃഖവും നമ്മിൽ നിന്ന് ഉണ്ടാവണം എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസം നമ്മിൽ നിന്ന് വിട പറയുന്ന സമയത്ത് ഏതൊരാളോടും അതിൻ്റെ ദുഃഖം പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ പരിശുദ്ധമായ റമദാനിൽ അവസാനത്തെ വെള്ളിയാഴ്ച ഖതീബ് മിമ്പറിൽ കയറിക്കൊണ്ട് പരിശുദ്ധ റമദാനിനോട് സലാം പറയുന്ന ഒരു കാഴ്ചയുണ്ട്. നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ വിധി എന്നോണം ഒരൊറ്റ വെള്ളിയാഴ്ചയും സംഗമിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ സംഗമിക്കാനുള്ള ഒരു അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച മിമ്പറിൽ നിന്ന് ഖതീബ് അസ്സലാമു അലൈക യാ ഷഹ്റു റമളാൻ, അസ്സലാമു അലൈക യാ ഷഹ്റു റഹ്മത്തി വറിദ്വാൻ, അസ്സലാമു അലൈക യാ ഷഹ്റുൽ അഫ്വി വൽ ഗുഫ്രാൻ, അസ്സലാമു അലൈക യാ ഷഹ്റുൽ ബർക്കത്തി വൽ ഇഹ്സാൻ, അസ്സലാമു അലൈക യാ ഷഹ്റു സുഹൂരി വത്തറാവീഹ് എന്നിങ്ങനെയുള്ള റമദാനോടുള്ള സലാം പറച്ച് നമുക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പള്ളികളിൽ ഇങ്ങനെ സലാം പറയുന്ന സമയത്ത് മുഅ്മിനീങ്ങളായ ആളുകളുടെ കണ്ണിൽ നിന്ന് ധാരാളം കണ്ണുനീർ നിറഞ്ഞൊഴുകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരറിവുമില്ലാത്ത സാധാരണക്കാരായ ആളുകൾ വരെ ഈ റമദാനോടുള്ള വിടപറച്ചിലിൽ അത്യധികം വിഷമിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരവസരം പോലും നമുക്ക് ഉണ്ടാകാൻ കഴിഞ്ഞില്ല. അല്ലാഹു തആല ഇനിയെങ്കിലും ഈ ഒരു വിഷമാവസ്ഥയൊക്കെ നീങ്ങിക്കൊണ്ട് പള്ളിയിൽ സംഗമിക്കാനും അതുപോലെ തന്നെ മറ്റു ദഅ്‌വാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അതുപോലെ തന്നെ നമ്മുടെ മദ്രസ അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിച്ച് സാധാരണ പോലെയുള്ളൊരവസ്ഥ ഉണ്ടാകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ വളരെയധികം പ്രാർത്ഥിക്കേണ്ട ഒരു സന്ദർഭമാണിത്. കാരണം നാം ഇന്നോ നാളെയോ കഴിയുമെന്ന് കരുതും, പക്ഷേ ഇത് തുറന്നു പോവുകയാണ്. ഈ COVID-19 എന്ന് പറയുന്ന ഈ രോഗം നമ്മൾ നിന്ന് വിട്ടുപോയിട്ടില്ല. നമ്മൾ സദാസമയവും ഈ ഒരു അദാബിൽ നിന്ന്, ഈ ഒരു അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നമുക്ക് പൂർണ്ണ മോചനം നൽകട്ടെ. ലോകത്തെ അള്ളാഹു ഇത്തരം മഹാമാരികളിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാൻ മാസത്തെ സലാം പറഞ്ഞയക്കുന്ന സമയത്ത് ഒരുപക്ഷേ റമദാൻ നമ്മിൽ നിന്ന് വിട പറയുന്നുണ്ടെങ്കിലും ആ റമദാൻ എന്തായാലും അടുത്ത വർഷം തിരിച്ചു വരുമെന്നുള്ള ആ ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മിൽ നിന്ന് വിട പറയുന്നത്. പക്ഷേ ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും അടുത്ത റമദാനിൽ ആ റമദാനം വരവേൽക്കാൻ സാക്ഷികളാകാൻ ഉണ്ടാകുമോ ഇല്ലയോ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മൾക്ക് നമ്മുടെ വയസ്സിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലൻ യുഅഖ്ഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. മനുഷ്യൻ്റെ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ അല്ലാഹു ഒരിക്കലും അത് പിന്തിപ്പിക്കില്ല. ആ നിമിഷം തന്നെ അവൻ്റെ റൂഹ് പിടിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ മരണം വന്നെത്തുക എന്നുള്ളത് ആർക്കും പറയാൻ സാധ്യമല്ല. അതൊക്കെ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ എത്രയെത്ര ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത്. കഴിഞ്ഞ റമദാനിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നിരവധി പേർ നമ്മുടെ പള്ളിക്കാട്ടിൽ അന്ത്യവിഷമം കൊള്ളുകയാണ്. അത് വയസ്സായിട്ടല്ല, പെടുന്നതിനെ മരണപ്പെട്ടവരുണ്ട്, പെട്ടെന്ന് രോഗം വന്ന് മരണപ്പെട്ടവരുണ്ട്. അള്ളാഹു തആല മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പള്ളിക്കാട്ടിലും മറ്റുള്ള സമീപ ഖബർസ്ഥാനുകളിലും അങ്ങനെ നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ
ആളുകൾക്കൊക്കെ അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ, അവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ ഇത് വിട പറയുന്ന സമയത്ത് അടുത്ത വർഷം ഞാൻ ഉണ്ടാകുമോ എന്നുള്ള ഒരു ശങ്ക നമുക്ക് വേണം. കാരണം ഈ പറഞ്ഞ മാതിരി തന്നെ ആരൊക്കെയാണ് അടുത്ത വർഷം ജീവിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. അള്ളാഹു തആല നമുക്ക് ദീർഘായുസ് അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ഒരുപാട് റമദാനുകളിൽ സാക്ഷിയാകാനുള്ള ആയുരാരോഗ്യം നമുക്കും ബന്ധപ്പെട്ടവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും അള്ളാഹുവിനോട് അകമൊഴിഞ്ഞ് പ്രാർത്ഥിക്കുക. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള രാവുകളാണ് നമ്മളേക്ക് വരാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം തന്നെ വളരെയധികം സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ 27-ൻ്റെ രാവ്, ഇതെല്ലാം നമ്മിൽ ബാക്കിയുണ്ട്. ഇനി നമുക്ക് പ്രതീക്ഷ കൈവടിയാതെ ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി ഉപയോഗപ്പെടുത്താൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം എന്ന് ഉണർത്തുകയാണ്. പിന്നീട് ഈ റമദാൻ കഴിഞ്ഞാൽ നമുക്ക് പെരുന്നാളാണ് വരാൻ പോകുന്നത്. ഞാൻ അതിനെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. പരിശുദ്ധമായ റമദാൻ മാസം വന്നണഞ്ഞ് ആ റമദാൻ മാസത്തിൽ എല്ലാ പുണ്യങ്ങളും നേടിയെടുത്ത് പെരുന്നാളിൻ്റെ അന്ന് അതെല്ലാം നമ്മൾ തകർക്കുന്ന ഒരു രൂപം നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ ഈ പെരുന്നാൾ ആഘോഷിക്കാൻ എത്രമാത്രം എങ്ങനെയൊക്കെ എന്നുള്ളതും നമുക്ക് ആലോചിക്കാൻ വയ്യ. കാരണം ഈ ഒരവസ്ഥയാണെങ്കിൽ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പെരുന്നാളാഘോഷം ഒതുക്കേണ്ടി വരും. എത്ര സങ്കടകരമായ കാര്യമാണത്. നമ്മുടെ ജീവിതത്തിലൊക്കെ പെരുന്നാളിൻ്റെ അന്ന് ഫിത്ർ സകാത്ത് കൊടുത്തുകൊണ്ട് നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആ ഒരു വല്ലാത്ത കർമ്മം, പുണ്യകർമ്മം ചെയ്ത് നമ്മൾ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളുടെയും പേരമക്കളുടെയും കൈപിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് തക്ബീർ ധ്വനികളുടെ അകമ്പടിയോടുകൂടെ ഞാൻ ചെന്നിരുന്ന് വളരെ സന്തോഷത്തോടുകൂടി പെരുന്നാൾ നിസ്കാരവും മറ്റും നിർവഹിക്കുന്ന ഒരനുഭവമല്ലാത്തൊരനുഭവം നമുക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഈ വരുന്ന പെരുന്നാൾക്ക് എന്താണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ പള്ളി നമുക്ക് തടയപ്പെട്ടു എന്നുള്ളത് കൊണ്ട്, പള്ളിയിൽ നമുക്ക് ഇത് ചെയ്യാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് ആ പെരുന്നാളിൽ ചെയ്യേണ്ട സുന്നത്തുകൾ അത്രയും വിസ്മരിച്ചുകൂടാ. അത് നാം ചെയ്തേ പറ്റൂ. അത് വളരെയധികം കൂലി ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നാം നമ്മുടെ വീടുകളിൽ വെച്ച് ചെയ്യണം. നമുക്ക് പുതിയ വസ്ത്രം ധരിച്ച് പെരുന്നാളിൻ്റെ സുന്നത്ത് കുളി കുളിച്ച് മറ്റ് ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് വീട്ടിലുള്ളവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പെരുന്നാൾ നിസ്കാരവും മറ്റും അനുഷ്ഠിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഈ ഒരവസ്ഥയാണെങ്കിൽ അങ്ങനെ ആ ഒരു ഇത് ഉണ്ടാക്കി തീർക്കണം. ഞാനും നിങ്ങൾ തയ്യാറാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാകുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ആ സ്വർഗം എന്ന പ്രതിഫലത്തിന് നാം അർഹരാകും. നമുക്കറിയാം പരിശുദ്ധമായ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി സന്നദ്ധമായ സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്ന സമയത്ത് അവിടേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധ മലായിക്കത്തുകളെ പറഞ്ഞയക്കുകയാണ്. ഈ മലക്കുകൾ അവിടെ അവർ വീക്ഷിക്കുകയാണ്. അള്ളാഹു തആല ചോദിക്കുകയാണ്, അലാ തന്ദുറൂന ഇലാ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിലേക്ക് നോക്കുന്നില്ലേ? അവരതാ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു, അവർ മഗ്ഫിറത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയാണ്, ഫറൽതു അലൈഹിം സിയാമ ഷഹ്രി റമദാൻ, റമദാൻ മാസത്തിലെ നോമ്പിനെ ഞാൻ അവരുടെ മേൽ നിർബന്ധമാക്കി. അങ്ങനെ ഫസാമൂലി, അവർ എനിക്ക് വേണ്ടി നോമ്പ് അനുഷ്ഠിച്ചു. വഅമറു ഫീഹി മസാജിദി, ആ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ എൻ്റെ പള്ളികൾ അവർ സജീവമാക്കി, പള്ളികളെ അവർ ജീവിപ്പിച്ചു, പള്ളികളിൽ ഇബാദത്ത് കർമ്മങ്ങളെ കൊണ്ട് അവർ നിരതരായി. വതലൂ ഫീഹി കിതാബി, ആ പരിശുദ്ധ റമദാനിൽ എൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്തു. നിരവധി ഖത്മുകൾ, ഒരുപാട് സൂറത്തുകൾ, ഇങ്ങനെ ഖുർആൻ കണ്ടും കാണാതെയുമായി ഖത്മ് ഓതിക്കൊണ്ടും പരിശുദ്ധ ഖുർആൻ അവർ പാരായണം ചെയ്തു. വഹസ്സനു ഫീഹി ഫുറൂജവും, ആ പരിശുദ്ധ റമദാനിൽ അവരുടെ ഗുഹ്യ ഭാഗങ്ങളൊക്കെ അവർ കാത്തു സംരക്ഷിച്ചു, അതായത് മോശപ്പെട്ട പ്രവൃത്തികളിൽ നിന്നൊക്കെ വിട്ടുനിന്നു. വ അദ്ദോ ഫീഹി സക്കാത്ത് അബുദാനിഹിം, ആ പരിശുദ്ധമായ റമദാനിൽ അവരുടെ ഫിത്ർ സക്കാത്ത് അവർ നൽകി.
ഇതൊക്കെ ചെയ്ത അവരെക്കുറിച്ച് പറയുന്നു സുമ്മ ഖറജു യതഖറബൂന ഇലയ്യ പിന്നീട് അവർ എന്നിലേക്ക് അടുക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി എനിക്ക് ശുക്ര ചെയ്യാൻ വേണ്ടി അവരിതാ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നു അവരിതാ സമ്മേളിച്ചിരിക്കുന്നു അതുകൊണ്ട് മലക്കുകളെ ഉഷ്ഹിദുക്കും മലായിക്കത്തി എൻ്റെ മലക്കുകളെ നിങ്ങളെ ഞാൻ സാക്ഷി നിർത്തുന്നു ഇന്നി ഖദ് ജഅൽതു അല്ലാഹും അൽ ജന്ന തീർച്ചയായിട്ടും ഞാൻ അവർക്കുള്ള പ്രതിഫലമായിട്ടുള്ള സ്വർഗം ഞാൻ അവർക്ക് നിശ്ചയിച്ചു കഴിഞ്ഞു അതവർക്ക് വിധിച്ചു കഴിഞ്ഞു എന്ന് മലക്കുകളെ സാക്ഷി നിർത്തി പറയും അപ്പോൾ നമ്മൾ പരിശുദ്ധമായ റമദാനിൽ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് വളരെ ഉത്സാഹിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥനകളൊക്കെ നടത്തി അങ്ങനെയുള്ള നല്ലൊരു മനസ്സോടുകൂടി ഈ പെരുന്നാളിൽ സംഗമിക്കുമ്പോൾ ഈ മലക്കുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇങ്ങനെ നോമ്പനുഷ്ഠിച്ച ഇബാദത്തുകളെ കൊണ്ട് സജീവമായ മുഅ്മിനീങ്ങൾക്ക് സ്വർഗം നൽകി എന്ന് പറയുമ്പോൾ അത്തരക്കാരിൽ ഞാനും നിങ്ങളും പെടണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് നമുക്കൊരുപാട് ആളുകളെ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ പരിശുദ്ധമായ ഈ പരിപാടിയിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്ക് ഓർമ്മപ്പെടുത്തിയും ഒരുപാട് സഹോദരങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. നമുക്ക് മൂന്ന് സലാത്ത് ചൊല്ലി അല്പം ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമ റഹീമായ രാജ സയ്യിദായ തമ്പുരാനെ, ഞങ്ങളിവിടെ പറഞ്ഞതും കേട്ടതും നീ സ്വാലിഹായ അമലായി സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, പരിശുദ്ധമായ റമദാൻ മാസം ഞങ്ങളിൽ നിന്ന് ഇവിടെ പറയുമ്പോൾ അത് ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഒരിക്കലും പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനെ. പടച്ചവനെ, പരിശുദ്ധമായ റമദാനിനോടുള്ള എല്ലാ ആദരവും ബഹുമാനവും അർഹിക്കുന്ന സ്ഥാനവും നൽകുന്ന മുത്തക്കീങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഈ റമദാൻ ഇവിടെ പറയുമ്പോൾ ഞങ്ങൾ ചെയ്തതായ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പ് ചെയ്തു തരണേ തമ്പുരാനെ. എല്ലാ ദോഷങ്ങളും ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ തമ്പുരാനെ. ഞങ്ങളെ പാവങ്ങളായ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോയവർ, ഞങ്ങൾക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു തന്നവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കി തരണേ തമ്പുരാനെ. അള്ളാഹുവേ, ഈ ഞങ്ങളിൽ വന്നുപെട്ടിട്ടുള്ള ഈ മഹാമാരിയെ ഞങ്ങളിൽ നിന്ന് തുടച്ചു നീക്കണേ തമ്പുരാനെ. ഞങ്ങൾക്ക് പൂർവാവസ്ഥയിലുള്ള കൂടാനും പറയാനും അതുപോലെ തന്നെ മറ്റുള്ള സംഗമിക്കാനും വിശുദ്ധമായ പള്ളിയിൽ ജമാഅത്തിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ ജുമാ നിർവഹിക്കാനും മറ്റുള്ള എല്ലാ സൗകര്യങ്ങൾ ചെയ്യാനും ഞങ്ങൾക്ക് നീ തോഫീക്ക് നൽകണേ തമ്പുരാനെ. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പഴയ അവസ്ഥ പൂർവോപരി ശക്തിയോടെ തിരിച്ചെത്തിക്കാൻ തോഫീക്ക് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ രോഗികൾക്ക് നീ പൂർണ്ണ ശമനം പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, പലവിധ രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ആളുകൾ, ഹോസ്പിറ്റലും മറ്റുമായി കഴിയുന്ന ആളുകൾ, അവർക്ക് നീ പൂർണ്ണ ശിവ പ്രദാനം ചെയ്യണ തമ്പുരാനെ. അള്ളാഹുവേ, മാരക രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അവരുടെ ദീനീ വിദ്യാഭ്യാസ മേഖലയും അതുപോലെ തന്നെ ഭൗതികമായ വിദ്യാഭ്യാസ മേഖലയുമൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഈ അവസ്ഥ മാറി അവരെ പഠനത്തിലേക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും നീ ചെയ്തു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ SKSFന്റെ പ്രവർത്തകർക്ക് നീ കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കാനുള്ള ആവേശവും ഉന്മേഷവും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അവർ ഈ ഒരുക്കിയ ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള സൗകര്യം ഉപയോഗപ്പെടുത്താൻ വേണ്ടി അവർ സൗകര്യം ചെയ്തത് നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഇനിയും ഇതുപോലെയുള്ള ഇതിനേക്കാളേറെ വലിയ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് തോഫീക്ക് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ സമസ്തയുടെ ആലിമീങ്ങൾക്ക് നീ ആയുരാരോഗ്യം പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, അവരുടെ തണലിൽ ജീവിക്കാനും ആ മഹാന്മാരോട് കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും ഞങ്ങൾക്ക് നീ തോഫീക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ SKSFന്റെ സഹായവിങ്ങായ സഹജാരിയിലേക്ക്
സംഭാവന ആവശ്യപ്പെട്ടപ്പോൾ കൈമറന്ന് സഹായിച്ച നിരവധി പേരുണ്ട്. അവർക്ക് ഇനി അർഹമായ പ്രതിഫലം നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങൾ പ്രവാസികളായ സഹോദരങ്ങൾ, അവർ വിഷമത്തിലാണ്, അവർ ബുദ്ധിമുട്ടിലാണ്, അവരെ നീ സഹായിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, അവരുടെ പ്രതിസന്ധികളൊക്കെ നീ തട്ടിമാറ്റണേ തമ്പുരാനെ. അള്ളാഹുവെ, നിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം അവർക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, പ്രവാസികളായ ആളുകളെ കൊണ്ടാണ് ഇവിടുത്തെ മദ്രസയും പള്ളിയും മറ്റ് ദീനീ സ്ഥാപനങ്ങളുമൊക്കെ നടന്നു പോരുന്നത്. ഈ ദീനിയായ വിജ്ഞാനത്തിൻ്റെ പിന്നിൽ അവരുടെ കൈകളാണ് റബ്ബേ. അവർക്ക് നീ ശക്തി പകരണേ തമ്പുരാനെ. അവരുടെ ജോലിയിൽ നീ ബർക്കത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അവരുടെ വിഷമാവസ്ഥ നീ ദൂരീകരിക്കണേ തമ്പുരാനെ. അർഹമുറഹീമായ രാജസീതായ തമ്പുരാനെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, പരിശുദ്ധമായ റമദാനിൻ്റെ ഇനിയുള്ള ബാക്കിയുള്ള രാവുകളും പകലുകളും സജീവമായി നിൻ്റെ ഇബാദത്തിലായിക്കൊണ്ട് കഴിഞ്ഞുകൂടാൻ അതിനുള്ള മനസ്സും അതിനുള്ള തോഫീക്കും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവെ, ജീവിക്കുന്ന കാലമത്രയും റാഹത്തോടും ഇസ്സത്തോടും അഭിമാനത്തോടും കൂടി ജീവിക്കാനും മരണം ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് മുത്തുനബിയുടെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് നല്ല രാവിലോ പകലിലോ മരിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യമക്കൾ, മറ്റുള്ള അങ്ങോട്ട് ബന്ധപ്പെട്ടവരെയൊക്കെ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിന ആദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.